ഹായ്, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ എൻ്റെ കഴിഞ്ഞ വ്ളോഗ്, എൻ്റെ മാത്രമല്ല എൻ്റെയും മോസിയുടെയും അമ്മൂൻ്റെയൊക്കെ ഓണം വ്ളോഗ് മൂന്ന് പേരുടെയും ട്രെൻഡിങ്ങിൽ വന്നായിരുന്നു. അപ്പോൾ അതിന് എല്ലാത്തിനും വ്യൂവേഴ്സിനോട് ഒത്തിരി നന്ദി. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇനി അങ്ങോട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടട്ടെ എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഞാനൊരു എൻ്റെ സ്കിൻ കെയർ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് പ്രോഡക്ട്സിനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നേക്കുന്നത്. സോ ഞാൻ ബേസിക്കലി എന്താ പറയുക, ഒരു ബ്രാൻഡ് അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് തന്നെ ഒത്തിരി നാൾ ഉപയോഗിക്കുന്ന ഒരു ഒരു കൂട്ടത്തിൽ വരുന്ന ആളല്ല. അപ്പോൾ എൻ്റെ സ്കിന്നിന് ആൻഡ് എൻ്റെ സ്കിന്നിന് എല്ലാ പ്രോഡക്ട്സും യൂസ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം കുറച്ച് സെൻസിറ്റീവ് ആണ്. അപ്പോൾ എൻ്റെ സ്കിന്നിന് ചേരുന്ന കുറച്ച് പ്രോഡക്ട്സ് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. കൂടുതലും ഞാൻ ഐ ലുക്ക് ഫോർ ഹോം മെയ്ഡ് പ്രോഡക്ട്സ് അല്ലെങ്കിൽ ആയുർവേദിക്ക് ഇങ്ങനത്തെ. ഞാൻ കൂടുതലും വീട്ടിൽ ഉള്ള സംഭവങ്ങൾ, അതായത് വീട്ടിൽ അലോവേറ ഉണ്ട്, അപ്പോൾ അലോവേറ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് തേക്കാറുണ്ട്. പിന്നെ ടേമറിക് പൗഡർ, അത് പാലിൽ ചേർത്തിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, പിന്നെ ഷുഗർ ആൻഡ് ലൈം, അങ്ങനെയൊക്കെ ഞാൻ യൂഷ്വലി ചെയ്യാറുള്ളത്. പക്ഷെ ഇപ്പോൾ വീട്ടിൽ ഇങ്ങനെ ഇരുന്ന് പൊതുവെ എല്ലാത്തിനും എനിക്ക് മടിയാണ്. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ തന്നെ ചെയ്യുന്ന സംഭവങ്ങൾ പോലത്തെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റഗ്രാമിലോ ഏതെങ്കിലും ഒരു പേജ് തന്നെ എനിക്ക് കിട്ടിയാൽ ഐ എം വെരി മച്ച് ഹാപ്പി. സോ അതുപോലൊരു പേജ് ഞാൻ ഈ ഇടയ്ക്ക് കണ്ടുപിടിച്ചു. അത് OC വഴിയാണ് ഞാൻ കണ്ടുപിടിച്ചത് തന്നെ. OC ചെയ്തിട്ടുണ്ടായിരുന്നു, യൂട്യൂബ് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദ ട്രൈബ് കോൺസെപ്റ്റ്സ് എന്ന് പറഞ്ഞൊരു പേജാണ്. അപ്പോൾ ഞാനിത് ഓർഡർ ചെയ്യുന്നതിന് മുന്നേ തന്നെ OC ഓർഡർ ചെയ്തായിരുന്നല്ലോ. അപ്പോൾ OC ഓർഡർ ചെയ്തതിന് ഞാനൊരു ഫേസ് ഗ്ലോ മാസ്ക് യൂസ് ചെയ്തായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഫേസ് കുറച്ച് സെൻസിറ്റീവ് ആണ്. അപ്പോൾ എൻ്റെ ഫേസിന് അത് നല്ല ചേരുന്നുണ്ടായിരുന്നു ദാറ്റ് പ്രോഡക്റ്റ്. സോ ഞാൻ അവരുടെ നിന്ന് രണ്ട് മൂന്ന് പ്രോഡക്ട്സ് ഓർഡർ ചെയ്തു. ഞാനതിൽ എല്ലാം യൂസ് ചെയ്തില്ല, രണ്ട് ഐറ്റംസ് യൂസ് ചെയ്തു. അപ്പോൾ യൂസ് ചെയ്ത ഐറ്റംസിനെ കുറിച്ച് ഞാനൊരു റിവ്യൂ ഇപ്പോൾ പറയാം. അപ്പോൾ ഫസ്റ്റ് തന്നെ എൻ്റെ കണ്ണിൽ പെട്ടത് പ്രോഡക്ട്സോ വേറെ ഒന്നുമല്ല, ഇവരുടെ പാക്കിങ്. ഞാൻ ഇതുപോലെ ഒത്തിരി പ്രോഡക്ട്സിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഒരു നീറ്റ് ആൻഡ് ക്യൂട്ട് ആൻഡ് എന്താ പറയുക, ബ്യൂട്ടിഫുൾ പാക്കേജിങ് വേറെ ഒരു പേജിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ദ ട്രൈബ് കോൺസെപ്റ്റ്സ്, ഇത് മാറ്റിയിട്ടൊരു ക്ലിയർ വ്യൂ തരാം. കണ്ടോ, വളരെ നീറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ഒരു പാക്കിംഗ് ആണ്. നമുക്ക് തുറക്കാം. തുറന്നാലും എന്താ നോക്കിയേ, എനിക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഒരു കാർഡും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തുറക്കാം. ആൻഡ് അടുത്തൊരു നോട്ടബിൾ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്, ദേ ഡോണ്ട് യൂസ് പ്ലാസ്റ്റിക്. ഓക്കെ, അത് സ്റ്റീലാണെന്നാണ് തോന്നുന്നത് സംഭവം. സ്റ്റീലിലാണ് ഇവരുടെ എല്ലാ പാക്കേജിങ്ങും. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു ഫേസ് ഗ്ലോ മാസ്ക്, ദ ട്രൈബ് കോൺസെപ്റ്റ്സ് ഫേസ് ഗ്ലോ മാസ്ക്. പിന്നീട് ഇൻഗ്രീഡിയൻസ് തന്നെ ഞാൻ ആദ്യം വായിക്കാം. റെഡ് സാൻഡിൽവുഡ്, മാരിഗോൾഡ്, റോസ്. പിന്നെ അടുത്ത വരുന്ന രണ്ട് സാധനം എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. പിന്നെ വൈൽഡ് ടേമറിക്, സിനമൺ, ക്യാംഫർ ആൻഡ് നത്തിങ് എൽസ്. അതായത് എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞാൽ രണ്ട് സാധനങ്ങളും ഉറപ്പായിട്ട് ഓർഗാനിക് ആയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. അത് ഞാൻ എന്താണെന്ന് ഇനി നോക്കും. ഇത് 100% ഓർഗാനിക് ആണ്, പ്രിസർവേറ്റീവ് ഫ്രീ ആണ്, ക്രൂവൽറ്റി ഫ്രീ ആണ് ആൻഡ് നോ ആഡഡ് കെമിക്കൽസ്. അപ്പോൾ തന്നെ ഐ എം വെരി മച്ച് കോൺഫിഡൻറ്റ് ടു എക്സ്പെരിമെൻറ്റ് ദിസ് ഓൺ മൈ സ്കിൻ. ആൻഡ് ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്തു. സ്കിന്നിന് എനിക്ക് സാധാരണ എൻ്റെ സെൻസിറ്റീവ് സ്കിന്നായിട്ട് ചിലപ്പോൾ റാഷസ് ഒക്കെ വരും, ഇതങ്ങനെ ഒന്നും വന്നിട്ടില്ല. സോ ഇത് പല പല സ്കിൻ ടൈപ്പ് ഉള്ള ആൾക്കാർക്ക് പല പല പ്രോഡക്ട്സ് ആണ് ഇതിൽ വെച്ച് മിക്സ് ചെയ്യേണ്ടത്. അത് ഞാൻ എന്താണെന്ന് പറയാം. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക്, അല്ല ഡ്രൈ അല്ല സോറി, നോർമൽ സ്കിൻ ഉള്ളവർക്ക് ഇതിൽ കുറച്ച് റോസ് വാട്ടർ അല്ലെങ്കിൽ പച്ച പാൽ ആഡ് ചെയ്ത് കുറച്ച് ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർക്ക് ഇതിൽ ജസ്റ്റ് വാട്ടറിൻ്റെ മാത്രം കുറച്ച് ഡ്രോപ്സ് വെച്ചിട്ട് യൂസ് ചെയ്യാം. ഓയിലി സ്കിൻ ഉള്ളവർക്ക് ഇതിൻ്റെ കൂടെ ഹണി ഇല്ലേ, ഹണി യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഓയിലി സ്കിൻ ഉള്ളവർക്കാണോ ഹണി അതോ? ആ അതെ അതെ, ഓയിലി സ്കിൻ ഉള്ളവർക്ക് ഹണി യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഇതിൻ്റെ കൂടെ കേർഡ്, അതായത് തൈര് യൂസ് ചെയ്യാം. പിംപിൾ പ്രോൺ സ്കിൻ ഉള്ളവർക്ക് ഇതിൻ്റെ കൂടെ ടൊമാറ്റോ ജ്യൂസ് അല്ലെങ്കിൽ പൊട്ടറ്റോ ജ്യൂസ് യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് ആക്ച്വലി എൻ്റെ സ്കിൻ സെൻസിറ്റീവ് ആണ്, ഓയിലി ആണ്, പിംപിൾ പ്രോൺ ആണ്, ഇതെല്ലാം ആണ്. ബട്ട് ഐ തോട്ട് ഇതിൽ സെൻസിറ്റീവ് ആണല്ലോ, കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരിത്, അപ്പോൾ കൂടുതലൊന്നും സംബോധിക്കാതിരിക്കാൻ വേണ്ടി വെള്ളത്തിൻ്റെ കൂടെ തന്നെ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വെള്ളമാണ് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്തത്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ഞാനൊരു വീഡിയോ തന്നെ എടുത്തു, ഞാൻ അത് കാണിച്ചു തരാം. പിന്നെ അത് മാത്രമല്ല, ഒരു കാര്യം കൂടെ പറയാമേ, ഇവരുടെ ഇതിൻ്റെ കൂടെ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്, ഇവരൊരു കുട്ടി സ്പൂൺ തരുന്നുണ്ട്, ക്യൂട്ടല്ലേ. അപ്പോൾ ഈ സ്പൂണിൽ 1 ടേബിൾ സ്പൂൺ ആണ് എടുക്കേണ്ടത് ഈ പൊടിയിൽ. അപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കാണിക്കാൻ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസ് ഗ്ലോ മാസ്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ അകത്തെ പാക്കേജിങ് നോക്കണം, വെളിയിൽ അത്രയും ബ്യൂട്ടിഫുൾ തന്നെയാണ്. ആൻഡ് ഇതിനൊരു എന്താ പറയുക, ഒരു ഒരു പഴമയുടെ ഒരു ലുക്കൊക്കെ ഉണ്ടല്ലേ ആ കെട്ടും മൊത്തത്തിൽ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ് ഇതിൻ്റെ ഒരു പാക്കേജിങ് ആ ഒരു സൈഡ്. അപ്പോൾ ഇതിലും അവർ തന്നിരിക്കുന്ന ആ സ്പൂണിൻ്റെ ഒരു സ്പൂൺ ഇട്ടിട്ട് കുറച്ച് വെള്ളം, എത്രയെന്ന് പറയുമ്പോഴത്തേക്കും ഒരു അതിനൊരു അളവില്ല, ആ പൊടി മൊത്തത്തിൽ മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു ഒരു ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്കും അത്രയും വെള്ളം ഒഴിച്ചാൽ മതി. അതായത് ഇതുപോലെ ഒരു ക്രീമി എഫക്റ്റ് ആവുന്ന അത്രയും വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഫേസിൽ ഈവൻലി ഫുൾ ഫേസിൽ അപ്ലൈ ചെയ്യണം. ആൻഡ് കഴുത്തിൻ്റെ അങ്ങോട്ടും കൂടെ ഇടണം, അല്ലെങ്കിൽ ഒരു ചെറിയ കളർ വേരിയേഷൻ പോലെ വരാൻ സാധ്യതയുണ്ട് ഒത്തിരി നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ. വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അധികമായിട്ട് സ്ക്രബ് ചെയ്യല്ല ഫേസിനെ, വളരെ സോഫ്റ്റായിട്ട് തന്നെ പതുക്കെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ആൻഡ് വാഷ് ചെയ്ത ഉടനെ ഫേസ് കുറച്ച് റെഡായിട്ടിരിക്കും, അത് എൻ്റെ മാത്രമാണെന്ന് അറിഞ്ഞുകൂടാ, അത് വളരെ നോർമലാണ്, കുറച്ച് നേരത്തിനുള്ളിൽ മാറുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഉപയോഗിക്കാൻ വലിയ പാടൊന്നുമില്ല. ആൻഡ് ഇടുമ്പോൾ ശ്രദ്ധിക്കണം നെക്കിൻ്റെ ഇങ്ങോട്ടും കൂടെയൊക്കെ ഇടണം കേട്ടോ, ഞാൻ ആ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ ഇതിൻ്റെ വാട്ട് ദിസ് ഡസ് ടു ദ സ്കിൻ എന്നുള്ളത്, സ്കിന്നിനെ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഒത്തിരി നറിഷ് ചെയ്യും, പിന്നെ ഇത് ഒത്തിരി നാൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും സ്കിന്നിൽ എന്തെങ്കിലും പിഗ്മെൻറ്റേഷൻ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ പതുക്കെ പതുക്കെ യു ക്യാൻ സീ ഇറ്റ് ഗെറ്റിംഗ് റെഡ്യൂസ്ഡ്. പിന്നെ എന്താ പറയുക, സ്കിന്നിനൊരു പ്രൊട്ടക്ഷൻ തന്നെ തരും, ഒരു ബാരിയറായിട്ട് ഇത് നിൽക്കും ഔട്ട്സൈഡ് ഇതിൽ നിന്നൊക്കെ, മനസ്സിലായില്ലേ. സോ അതാണ് ഫേസ് ഗ്ലോ മാസ്ക്, എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് അടുത്ത പ്രോഡക്റ്റിലേക്ക് പോവാം. അടുത്തത് ഒരു സസ്പെൻസ് ആയിക്കോട്ടെ, ഒരു ഡബയ്ക്ക് അകത്ത് അകത്തൊക്കെ ഇരിക്കുകയാണ്, തുറക്കാം. ഇത് വേറൊന്നുമല്ല, ഇവരുടെ കുങ്കുമാതി തൈലമാണ്, 24K കുങ്കുമാതി തൈലം. ഇവരിതിനെ ഗോൾഡൻ എന്തോ എലിക്സർ ഓയിൽ എന്നും വിളിക്കാറുണ്ട്. അപ്പം ഞാൻ ഒത്തിരി ബ്രാൻഡിൻ്റെ കുങ്കുമാതി തൈലം ഈ ഇടയായിട്ടിങ്ങനെ ഒത്തിരി പേരിങ്ങനെ പറയുന്ന കേട്ടായിരുന്നു. അപ്പം ദെൻ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഓയിലി സ്കിൻ, അപ്പോൾ ഒരു ഓയിലി സ്കിന്നിൽ വേറൊരു ഈ തൈലം എന്ന് പറയുമ്പോൾ ഇറ്റ്സ് കൈൻഡ് ഓഫ് എൻ ഓയിൽ. അപ്പോൾ ഈ ഓയിൽ തേച്ചാൽ എന്ത് സംഭവിക്കുന്നു ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ ഒത്തിരി പേരെന്നാൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവരുടെ തന്നെ പേജിൽ പോയിട്ട് നോക്കി. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഓയിലി സ്കിൻ ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യേണ്ട ഒരു ഡിഫറെൻ്റ് മെത്തേഡാണ്. അപ്പോൾ എനിക്ക് ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു എത്രയാ കുറച്ച് ഡ്രോപ്സ് എടുക്കണം, മുഖത്ത് അപ്ലൈ ചെയ്യണം, 20 to 30 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വാഷ് ഇറ്റ് ഓഫ് വിത്ത് എ ക്ലെൻസർ. അതാണ് ഓയിലി സ്കിൻ ഉള്ളവർ ചെയ്യേണ്ടത്. എന്നാൽ ഡ്രൈ സ്കിൻ ഉള്ളവർ ഇത് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യണം, എന്നിട്ട് ഓവർനൈറ്റ് ഇട്ട് കിടക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത് ഞാൻ പറഞ്ഞല്ലോ ഓയിലി സ്കിൻ ഉള്ളത്, ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ല, ബിക്കോസ് ഒന്നുമില്ല, മൂന്നാല് ഡ്രോപ്സ് എടുക്കും, മൂന്നാലാണോ ഞാൻ നിങ്ങളുടെ ഫേസ് അനുസരിച്ച് കുറച്ച് ഡ്രോപ്സ് എടുത്ത് മസാജ് ചെയ്യുക. ഇഫ് യു ഹാവിങ് ഓയിലി സ്കിൻ വാഷ് ഇറ്റ് ഓഫ് വിത്ത് എ ഗുഡ് ക്ലെൻസർ, അല്ല ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഓവർനൈറ്റ് ഇട്ട് കിടക്കാമെന്നാണ്. അപ്പോൾ ഇത് സ്കിന്നിന് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ബേസിക്കലി ഡള്ളായിട്ടിരിക്കുന്ന സ്കിന്നിനെ അങ്ങ് നല്ല ബ്രൈറ്റും ഒരു ഹാപ്പി ഫേസ് പോലെ ആക്കും. പിന്നെന്താ, ഡാർക്ക് സർക്കിൾസ് ഉള്ളവർക്ക് ഇത് ഉപയോഗിച്ചാൽ അത് കുറയുന്നതാണ് പറയുന്നത്. എനിക്ക് അത്ര ഡാർക്ക് സർക്കിൾസ് ഒന്നും ഇല്ല, അപ്പോൾ എനിക്ക് അങ്ങനെ ഇഷ്യൂ വരാറില്ല. പിന്നെന്താ പറയുക, സ്കിന്നിൻ്റെ ടെക്സ്ചർ തന്നെ ഇത് ഒത്തിരി നാൾ യൂസ് ചെയ്യുമ്പോൾ മച്ച് ബെറ്റർ ആവും. അപ്പം അതാണ് ഇവരുടെ 24K കുങ്കുമാതി തൈലം. അടുത്ത പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഇവരുടെ 7-day മിറക്കിൾ ആൻറ്റി ഡാൻഡ്രഫ് സൊല്യൂഷൻ എന്നാണ് പറയുന്നത്. എനിക്ക് ഈ ലോക്ക്ഡൗൺ സമയത്ത് ഒത്തിരി ഡാൻഡ്രഫ് ഇഷ്യൂസ് വരുന്നുണ്ട്, എന്താണെന്ന് അറിഞ്ഞുകൂടാ. കാരണം ഞാൻ നല്ലപോലെ തന്നെ ഓയിൽ മസാജ് ചെയ്യുന്നുണ്ട്, വളരെ നല്ല ഷാംപൂ കണ്ടീഷണർസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ ഡാൻഡ്രഫ് ഇഷ്യൂസ് വരുന്നുണ്ട്, എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ ഇത് അതിന് വേണ്ടി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ആൻഡ് ഐ എം ഷുവർ ഇറ്റ് വിൽ ബി ഗുഡ്. 7-day മിറക്കിൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഐ തിങ്ക് 1 week യൂസ് ചെയ്യുമ്പോൾ തന്നെ വലിയൊരു ഡിഫറൻസ് വരും. ആൻഡ് ഹെയർ പ്രോഡക്ട്സ് വാങ്ങുമ്പോൾ ഇവരൊരു ഒരു പേഴ്സണൽ ഒരു നോട്ട് തന്നെ തരും, ഒരു കസ്റ്റമൈസ്ഡ് നോട്ട്. അതിൽ ഈ ഹെയർ പ്രോഡക്ട്സിനെ കുറിച്ചെല്ലാം വളരെ ഇവർ വിശദീകരിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓയിലിനെ കുറിച്ചും എല്ലാം. ഓയിൽ ഞാൻ വാങ്ങിയില്ല, റോസി വാങ്ങിയായിരുന്നു. സോ ഇതാണ് മൈ റിവ്യൂ അബൌട്ട് ദ ട്രൈബ് കോൺസെപ്റ്റ്സ്. സോ ഇതൊരു ഇൻസ്റ്റഗ്രാമിലുള്ള വെരി റെപ്യൂട്ടഡ് ബ്രാൻഡാണ്, നിങ്ങൾക്ക് അവിടെ അക്കൗണ്ട് ഇപ്പോൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഒത്തിരി ഫോളോവേഴ്സ് ഉണ്ട്, ഞാൻ അവരുടെ ഫീഡൊക്കെ വളരെ സ്റ്റാൻഡേർഡായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരിതാണ്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഫ് യു ഫെൽസ് ലൈക്ക് ട്രൈങ് എനി ഓഫ് ദർ പ്രോഡക്ട്സ് ഈ ലിങ്ക് ഈ പേജിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കായിരിക്കും. സോ ഡു ചെക്ക് ഇറ്റ് ഔട്ട് ആൻഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തോന്നുകയാണെങ്കിൽ ഡു ഓർഡർ ആൻഡ് ട്രൈ ആൻഡ് നിങ്ങളുടെ റിവ്യൂസ് എന്നെ അറിയിക്കാവുന്നതാണ്. സോ ആ അപ്പോൾ പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ ഡു ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു സോ മച്ച്. ബൈ.